ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ മുഹമ്മദ് റിയാസ് കെ ടി, കൺസൾട്ടൻറ്റ് ENT സർജൻ, നടക്കാവിൽ ഹോസ്പിറ്റൽ, വളാഞ്ചേരി. ഹെൽത്തി ഡോഗ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിവിടെ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്ന വിഷയം കൂർക്കംവലിയെക്കുറിച്ചാണ്. കൂർക്കംവലി എപ്പോഴാണ് ഒരു അസുഖമാകുന്നത്, എന്തെല്ലാമാണ് അതിൻ്റെ ചികിത്സാ രീതികൾ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നീ വിഷയത്തെ ആസ്പദമാക്കിയാണ്. നമുക്ക് അറിയാം, ഈ കൂർക്കംവലി എന്ന കാര്യത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രസക്തി എന്നുള്ളത് പലപ്പോഴും അത് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാകുമ്പോഴാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടുകാർക്ക്, നമ്മുടെ ജീവിത പങ്കാളിക്ക്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം അവർ റൂമിൽ ഒരുമിച്ച് താമസിക്കുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അവർക്ക് ഉറങ്ങാൻ പോലും പലപ്പോഴും ബുദ്ധിമുട്ടാകുന്ന അവസ്ഥകൾ രോഗികൾ നമ്മുടെ അടുത്ത് വന്ന് പറയാറുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഈ കൂർക്കംവലിയിൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ശ്വാസം എടുക്കുന്ന ശ്വാസവായു നമ്മുടെ മൂക്കിലൂടെ പോയി തൊണ്ടയുടെ പുറകിലൂടെ, മൂക്കിൻ്റെ പുറകുവശത്തിലൂടെ തൊണ്ടയുടെ പുറകിലൂടെ ശ്വാസനാളം വഴി ശ്വാസകോശത്തിലെത്തുന്നു. അങ്ങനെ നമ്മൾ ഓക്സിജൻ എല്ലാ ശരീരത്തിൻ്റെ ഭാഗത്തിലെത്തിക്കുന്നു. കൂർക്കംവലിയിൽ സംഭവിക്കുന്നത്, നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ, ശ്വാസവായു എടുക്കുമ്പോൾ നമ്മുടെ മൂക്ക് മുതൽ തൊണ്ട വരെയുള്ള ഭാഗങ്ങളിൽ എവിടെയെങ്കിലും തടസ്സമുണ്ടാകുമ്പോൾ ശരീരം ഒരു വൈബ്രേഷൻ പോലെ അതിനെതിരെ ഉണ്ടാകും. നമ്മൾ തടസ്സമുണ്ടാകുമ്പോൾ ശരീരം നമ്മളത് ശ്വാസം എടുക്കുവാൻ ഫോഴ്സ്ഫുള്ളായിട്ട്, നമ്മൾ കൂടുതൽ വേഗത്തിൽ ശക്തിയായി നമ്മൾ ശ്വാസം എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അത് തമ്മിൽ ഉരസുമ്പോൾ അല്ലെങ്കിൽ അത് തട്ടുമ്പോഴുള്ള പ്രകമ്പനം അല്ലെങ്കിൽ ഒരു വൈബ്രേഷനാണ് ഈ യഥാർത്ഥത്തിൽ ഈ കൂർക്കംവലി. നമുക്ക് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ നമ്മുടെ ഉറക്കത്തിൽ നമ്മുടെ മസിലുകളെല്ലാം, ശരീരത്തിൻ്റെ മസിലുകളെല്ലാം ഒരു റിലാക്സ് ആവുകയും, അതാണ് പലപ്പോഴും നമ്മൾ സ്വപ്നങ്ങൾ കാണുമ്പോഴും നമ്മൾ അതിനെതിരെ പ്രതികരിക്കാതെ നമ്മൾ ആ ഒരു ഉറക്കത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും അതിനെതിരെ ശാരീരികമായി പ്രതികരിക്കാറില്ല. അത് ദൈവം നമുക്ക് തന്ന ഒരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ. ഈ അനുഗ്രഹം തന്നെ നമുക്ക് ആ സമയത്ത് ഈ മസിലുകളെ, ശരീരത്തിലെ എല്ലാ മസിലുകളും റിലാക്സ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഈ സമയത്ത് ഈ തൊണ്ടയുടെ ബാക്കിലുള്ള മസിലുകൾ, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ, അവിടെയൊക്കെ മൂക്കിൽ ദശയുണ്ടാകുക, അല്ലെങ്കിൽ മൂക്ക് പാലം വളഞ്ഞിരിക്കുക, അല്ലെങ്കിൽ തൊണ്ടയുടെ ഭാഗത്തുള്ള ബുദ്ധിമുട്ടുകൾ, ടോൺസിൽ പോലെ, കുട്ടികളിലാണെങ്കിൽ ടോൺസിൽ അഡിനോയിഡ് പോലത്തുള്ള ബുദ്ധിമുട്ടുകളില്ല കുട്ടികളിലും വലിയവരിലും ഈ സമയത്ത് ഈ മസിലുകൾ, തൊണ്ടയുടെ ബാക്കിലുള്ള ഈ മസിലുകളും അവിടുത്തെ ഈ ഇറച്ചി അടങ്ങിയ ആ ഭാഗങ്ങൾ തടസ്സപ്പെടുകയും അത് ഒരു വൈബ്രേഷനായി പ്രതികരിക്കുമ്പോഴാണ് ഈ കൂർക്കംവലി സംഭവിക്കുന്നത്. സാധാരണ രീതിയിൽ ഈ കൂർക്കംവലി ഉണ്ടാകുന്ന രോഗിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. മറ്റുള്ളവർക്കാണ് അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടും ശബ്ദ പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകാറുള്ളത്. എന്നാൽ ഈ രോഗിക്ക് തന്നെ പലവിധ രോഗങ്ങളിലേക്ക് നയിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിനാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞാൽ. അതായത് അവർ രാത്രി ഉറങ്ങുന്ന സമയത്ത് അവർക്ക് കേവലം ചില സെക്കൻഡുകൾ, 10 മുതൽ 15 സെക്കൻഡ് വരെ ഈ ശ്വാസം നിലച്ചു പോകുന്ന ഒരവസ്ഥ ശ്വാസം എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകാം. ഇതിനാണ് നമ്മൾ സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞാൽ ശ്വാസം ഇല്ലാത്തൊരവസ്ഥ. ഈ ഒരു അവസ്ഥ പലപ്പോഴും ഈ രോഗികൾക്ക് പല അസുഖങ്ങളിലേക്കും നയിക്കുന്നതാണ്. ഈ ഒരു സമയത്ത് ഇവർക്ക് ഈ ഉറക്കത്തിൽ ഈ ശ്വാസം നിലച്ചു പോകുന്ന ഈ സമയം സ്വാഭാവികമായും ശരീരം കൂടുതൽ ശക്തിയായി ഓക്സിജൻ എടുക്കുവാൻ അവർ ശ്രമിക്കും, ശ്വാസം എടുക്കുവാൻ അവർ ശ്രമിക്കുകയും, നമുക്ക് ബസ്സുകളിൽ മറ്റും പോകുമ്പോൾ നമുക്ക് കാണാം പല ആളുകളും കിടന്നുറങ്ങുന്നത് കാണാം. അവർ താളത്തിൽ ഇങ്ങനെ ശ്വാസം കൂർക്കം വലിച്ചുകൊണ്ടിരിക്കും. പൊടുന്നനെ പെട്ടെന്ന് അവർ കൂർക്കം നിർത്തുകയും അല്ലെങ്കിൽ ഇല്ലാതാവുകയും, പെട്ടെന്ന് അവർ നെട്ടി എണീറ്റ് ചുറ്റുഭാഗത്ത് നോക്കുന്ന ഒരവസ്ഥ, എന്തൊരു വെപ്രാളം പോലെ നമുക്ക് കാണാം. ഇതാണ് ആക്ച്വലി ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. അവർക്ക് ഉറക്കത്തിനിടയിൽ 10 മുതൽ 15 സെക്കൻഡ് വരെ ശ്വാസം നിലക്കുന്ന അവസ്ഥ. ഈ ഒരു അവസ്ഥ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുവാൻ കാരണമാകും എന്നുള്ളതാണ്. പലപ്പോഴും ഇവർ ശ്വാസം അമിത ശക്തിയായി എടുക്കാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ സമയത്ത് ഇവരുടെ ഓക്സിജൻ്റെ അളവ്, ശരീരത്തിൻ്റെ പല അവയവങ്ങൾക്കും നമുക്ക് ഓക്സിജൻ തുടരെ ആവശ്യമാണ്. പലപ്പോഴും നമ്മൾ ഉറങ്ങുന്നത് ശരീരത്തിന് ഒരു റിലാക്സ് കിട്ടുവാൻ വേണ്ടി, നമുക്കൊരു വിശ്രമമായും കാണുന്നു. പക്ഷേ ഇത്തരം രോഗികളിൽ ഇവർ ഉറക്കം എണീക്കുകയും, അല്ലെങ്കിൽ ഈ അപ്നിയ അല്ലെങ്കിൽ ഈ ശ്വാസം നിലച്ച അവസ്ഥ, ഇവർ ഓക്സിജൻ കൂടുതൽ കിട്ടുവാൻ വേണ്ടി ഹാർട്ട് അമിതമായി പമ്പ് ചെയ്യാൻ ശ്രമിക്കുകയും, അത് നമ്മുടെ ശരീരത്തിൽ ഹാർട്ട് റേറ്റ്, നമ്മളുടെ ഹൃദയമിടിപ്പ്
കൂട്ടുകയും അത് നമുക്ക് ശരീരത്തിൽ വഴിയെ ബി പി കൂട്ടുവാനും ഈ ബി പി നമുക്ക് ബുദ്ധിമുട്ടായി അത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ചില ആളുകൾ ചുരുക്കം ആളുകൾ അത് സ്ട്രോക്കിലേക്ക് വരെ എത്തിപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഈ വ്യായാമം കിട്ടേണ്ട ഈ ഉറക്കം പലപ്പോഴും അത് ഒരു ബുദ്ധിമുട്ടാകുമ്പോൾ അവർക്ക് വഴിയെ ഈ സമയത്ത് അവർക്ക് ഇൻസുലിൻ കൂടുതൽ ശരീരം പമ്പ് ചെയ്യുകയും ഈ എനർജിക്ക് വേണ്ടി നമ്മുടെ ശരീരം ശക്തിക്ക് വേണ്ടി ഇൻസുലിൻ പമ്പ് ചെയ്യും. പലപ്പോഴും അത് ഡയബറ്റീസിലേക്ക് ഷുഗർ എന്ന അസുഖത്തിലേക്ക് അവരെ നയിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റു പല അസുഖങ്ങൾ ഇതുമൂലം ചെറിയ കിഡ്നി അസുഖങ്ങളായാലും മറ്റു പല അസുഖങ്ങളിലേക്കും ഇത് നയിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരം ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉള്ള രോഗികൾ പ്രധാനമായും അവരിൽ കണ്ടുവരുന്നത് അടുത്ത ദിവസം രാവിലെ എണീക്കുമ്പോൾ അവർക്ക് ചെറിയ തലവേദനകൾ, ഏർലി മോർണിംഗ് ഹെഡേക്ക്, അവർക്ക് രാവിലെ എണീക്കുമ്പോൾ ചെറിയ തലവേദന, അതന്നെ ഉറക്കക്ഷീണം, അവർക്ക് ശരിയായ ഉറക്കം ലഭിക്കാത്തത് കൊണ്ട് അവർക്ക് അവരുടെ ജോലികളിലും യാത്രകളിലും മറ്റും ബുദ്ധിമുട്ടുണ്ടാവുകയും പലപ്പോഴും ഡ്രൈവർമാർ അല്ലെങ്കിൽ വണ്ടി സ്വയം ഓടിച്ചു പോകുന്ന ആളുകൾക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ അത് ഉറക്കമുണ്ടാക്കുകയും അത് ആക്സിഡൻറ്റിലേക്കും അങ്ങനെ മറ്റു അപകടങ്ങളിലേക്കും വരെ നയിക്കാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ ജോലികളിൽ അവർക്കൊരു ഫ്രഷ്നെസ് അത് പലപ്പോഴും ഉണ്ടാവില്ല. അവർക്ക് രാവിലെ ഒരു മന്ദത പോലെയായിരിക്കും, തലയ്ക്കൊരു പെരുപ്പം പോലെയൊക്കെ ആയിരിക്കും ശരിയായ രീതിയിൽ ഇവർക്ക് ഉറക്കം ലഭിക്കാത്തത് കൊണ്ട്. ഇനി എന്തെല്ലാമാണ് ഈ കൂർക്കം വലിക്കുണ്ടാകുന്ന കാരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. കുട്ടികൾ നമുക്കറിയാം, അവർക്ക് മൂക്കിൻ്റെ പുറകുവശത്തിലുള്ള ഗ്രന്ഥി, അഡിനോയിഡ് ഗ്രന്ഥി, സാധാരണ നമുക്കറിയാം ഇത്തരം കുട്ടികൾ വായ തുറന്ന് കിടക്കുക അല്ലെങ്കിൽ മൂക്ക് രാത്രി ഉറങ്ങുമ്പോൾ മൂക്ക് അടയുക എന്നീ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, അവർക്ക് അഡിനോയിഡ്, മൂക്കിൻ്റെ പുറകുവശത്തിലെ ദശ, അഡിനോയിഡ് ഇതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ ടോൺസിൽ, തൊണ്ടയിലുള്ള ടോൺസിൽ, വലിയ ടോൺസിലുകൾ നമുക്ക് ഇത്തരം തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. ഇത്തരം കാരണങ്ങളാണ് കുട്ടികളിൽ നമുക്ക് പ്രധാനമായി കാണുന്നത്. അതോടൊപ്പം തന്നെ അലർജിയും കൂടെ ഉണ്ടാകുമ്പോൾ കുട്ടികളിൽ കൂടുതൽ കൂർക്കം വലി നമ്മൾ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ വലിയവരിൽ പ്രധാനമായും കണ്ടുവരുന്ന ഒരു കാരണം എന്നുള്ളത് അമിതവണ്ണമാണ്. ബോഡി മാസ് ഇൻഡെക്സ് 25-30 മുകളിലൊക്കെ എത്തുമ്പോൾ അവർക്ക് ഈ കൂർക്കം വലി വരുവാൻ വലിയ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ കഴുത്തിൻ്റെ ചുറ്റളവ് ആണുങ്ങളിലാണെങ്കിൽ 17 ഇഞ്ചിന് മുകളിൽ, സ്ത്രീകളിലാണെങ്കിൽ 16.5 ഇഞ്ചിന് മുകളിൽ കഴുത്തിൻ്റെ ചുറ്റളവ് നമ്മുടെ കൂർക്കം വലിക്ക്, നമ്മുടെ മസിൽ തമ്മിൽ വൈബ്രേറ്റ് ചെയ്യാൻ ഒരു കാരണമാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അമിത മദ്യപാനം, പ്രത്യേകിച്ച് മദ്യപിച്ചതിന് ശേഷമുള്ള ഉറക്കങ്ങൾ ഒരു മസിൽ കൂടുതൽ റിലാക്സ് ചെയ്യുകയും അത് ഈ കൂർക്കം വലിക്ക് ഒരു കാരണമാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുകവലിയും ഇതിനൊരു കാരണം ആകും. ഈ പല ആളുകളും ഈ ഉറക്ക ഗുളികൾ, സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ ഉണ്ട്. ഈ സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുമ്പോൾ അവരുടെ ശരീരം സാധാരണ ആളുകളിലേക്കാൾ കൂടുതൽ റിലാക്സ്, അവരെ കൂടുതൽ ഉറക്കത്തിലേക്ക് നയിക്കുന്നതോടൊപ്പം ഇവരുടെ ഈ മസിലുകൾക്ക്, തൊണ്ടയിലുള്ള പിൻവശത്തിലുള്ള ഭാഗത്തുള്ള മസിലുകളും മറ്റും കൂടുതൽ റിലാക്സ് ആകും. അതും ഈ കൂർക്കം വലിയിലേക്ക് നയിക്കുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ തൈറോയിഡ് അസുഖങ്ങളും പലപ്പോഴും ഈ കൂർക്കം വലി ഉണ്ടാകുവാനൊരു കാരണമാകാറുണ്ട്. ഇനി നമുക്ക് ഈ കൂർക്കം വലി എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. അതിന് ഇന്ന് പല ഹോസ്പിറ്റലുകളും, നമ്മുടെ ഹോസ്പിറ്റൽ പോലെ പല ഹോസ്പിറ്റലുകളും സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് ലഭ്യമാണ്. അതായത് ആ കൂർക്കം വലിയുള്ള ഒരു രോഗിയെ ഒരു ദിവസം അവരെ സാധാരണ രീതിയിൽ തന്നെ ഉറങ്ങാൻ വിടുകയും ആ ഉറക്കത്തിൽ അവർ എത്ര തവണ കൂർക്കം വലിക്കുന്നുണ്ടെന്നും അവരുടെ ഹൃദയമിടിപ്പ് കൂടുന്നുണ്ടോ, അവർക്ക് സാധാരണ രീതിയിൽ കൂർക്കം വലി മലർന്ന് കിടക്കുമ്പോഴാണ് കൂടുതൽ ഉണ്ടാകാറ്. ചെരിഞ്ഞു കിടക്കുമ്പോൾ ഒരു വശത്തേക്ക് ചെരിഞ്ഞു കുറയാറുണ്ട്. അങ്ങനെ മലർന്ന് കിടക്കുമ്പോൾ കൂടുതലാകുന്നുണ്ടോ, അതുപോലെ തന്നെ ഓക്സിജൻ്റെ അളവ് ശരീരത്തിൽ അതിൻ്റെ ലഭ്യത കുറയുന്നുണ്ടോ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഇ ജി നമുക്ക് അപസ്മാരം അങ്ങനത്തെ ബന്ധപ്പെട്ട കാര്യങ്ങളും ഇതിൻ്റെ കൂടെ നമ്മൾ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഈ സ്ലീപ്പ് സ്റ്റഡി വഴി നമുക്ക് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞ ഈ അസുഖം, അതുപോലെ കൂർക്കം വലിയുടെ അളവും തോതും നമുക്ക് വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ചികിത്സ രീതിയിലേക്ക് കടക്കാം. കുട്ടികളിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ അഡിനോയിഡ്, മൂക്കിൻ്റെ പിൻവശത്തുള്ള ഗ്രന്ഥി അവർക്ക് തടസ്സമുണ്ടാക്കുന്നുണ്ട്. അത് സർജറി വഴി നമുക്ക് എടുത്തു കളയാം. അതുപോലെ തന്നെ ടോൺസിൽ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്കത് സർജറി വഴി എടുത്തു കളയാം. അതുവഴി തന്നെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന അലർജി സംബന്ധമായ ചെറിയ അസുഖങ്ങൾ, അതിൻ്റെ ടാബ്ലറ്റ്സും അതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തണുപ്പ് ഭക്ഷണം ഒഴിവാക്കുക,
AC കുറച്ച് കഴിയുന്നതും ഒഴിവാക്കുക. അതുപോലെ തന്നെ റൂം നല്ല വൃത്തിയായി സൂക്ഷിക്കുക. പൊടിപടലങ്ങളെല്ലാം തട്ടി നല്ല വൃത്തിയാക്കിയതിന് ശേഷം കിടക്കുക. അത്തരം കാര്യങ്ങൾ, സാധാരണ രീതിയിൽ അലർജി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ കുട്ടികളിൽ പ്രധാനമായും ശ്രദ്ധിക്കണം. അതുപോലെ വലിയവരിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമിതവണ്ണം, നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് അത് നമ്മൾ പ്രത്യേകം കണക്കെടുത്ത് അത് അമിതവണ്ണം നമ്മൾ കുറക്കണം. അതിന് നമുക്ക് ഒരു 10 കിലോ നമ്മൾ കുറക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വലിയ തോതിൽ നമുക്ക് ഈ കൂർക്കം വലിയെ മാറ്റി നിർത്താൻ സാധിക്കും. അതിൻ്റെ അളവ്, അതിൻ്റെ ആ ശബ്ദം നമുക്ക് വലിയ തോതിൽ കുറക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് പഠനങ്ങൾ. അതുകൊണ്ട് അമിതവണ്ണം, നമ്മൾ വണ്ണം കുറക്കാൻ നിത്യമായ വ്യായാമങ്ങളും നമ്മുടെ ഭക്ഷണ രീതികളും, സമീകൃതമായ ആഹാരവും ഭക്ഷണ രീതി കൊണ്ട് നമ്മൾ അമിതവണ്ണം കുറക്കണം. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മദ്യപാനം ഒഴിവാക്കുക, നമ്മൾ ഉറക്ക ഗുളികകൾ ഒഴിവാക്കുക, പുകവലി ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ഉറങ്ങുമ്പോൾ സാധാരണ രീതിയിൽ മലർന്ന് കിടക്കുമ്പോഴാണ് കൂടുതൽ കൂർക്കം വലി ഉണ്ടാകുന്നത്. നമ്മൾ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് കിടക്കുവാൻ ശ്രമിക്കുക. അങ്ങനെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ കൂർക്കം വലി ഒഴിവാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളിലും വലിയ ആളുകളിലും അലർജി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി മാറ്റി നിർത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ തണുപ്പുള്ള ഭക്ഷണങ്ങളും പാല് പോലത്തെ ഭക്ഷണം മാക്സിമം ഒഴിവാക്കുക. കഴിയുമെങ്കിൽ നിങ്ങൾ തുളസിയുടെ ഇലയും ഉപ്പുമിട്ടോ അല്ലെങ്കിൽ മഞ്ഞളെല്ലാം ഇട്ട് ഒന്ന് ആവി പിടിച്ച് കിടക്കുന്നത് മൂക്കിൻ്റെയും ബാക്കി ഭാഗങ്ങളെയും നമ്മളുടെ ആ നീരും അലർജിപരമായ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റി നിർത്തുവാൻ സാധിക്കും. കഴിയുന്ന ആളുകളും ആവി പിടിക്കുന്ന ഉറക്കത്തിന് പോകുന്നതിന് മുന്നേ ആവി പിടിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇനി സർജറി വഴി നമുക്ക് ഈ അസുഖത്തെ മാറ്റിയെടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ കൂർക്കം വലിയുള്ള, അതുപോലെ തന്നെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയുള്ള ആളുകൾക്ക് CPAP എന്ന് പറഞ്ഞ ഒരു മെഷീൻ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. അത് വഴി നമുക്ക് മൂക്കിലോട്ടും ഈ വായിലോട്ടും നമ്മൾ ഘടിപ്പിച്ച് കഴിയുകയാണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഉറക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ വഴി ഉണ്ടാകുന്ന മറ്റു അസുഖങ്ങളിലേക്കൊന്നും പോകുക. നല്ലൊരു ചികിത്സാ രീതിയാണ്. ഇന്ന് കൂർക്കം വലിക്ക് നിലനിൽക്കുന്ന ഏറ്റവും നല്ല ചികിത്സാ രീതി ഈ CPAP മെഷീൻ ഉപയോഗിക്കലാണ്. അതോടൊപ്പം തന്നെ ആൻറ്റി സ്നോറിങ് ഡിവൈസുകൾ ഇന്ന് നമുക്ക് വിപണി ലഭ്യമാണ്. ആമസോൺ പോലത്തെ ഉള്ള മറ്റു ഓൺലൈൻ സ്റ്റോറുകളിൽ നമുക്ക് ഇത് ലഭ്യമാണ്. ആൻറ്റി സ്നോറിങ് ഡിവൈസ്. അത് മൂക്കിൽ ഇങ്ങനെ ഘടിപ്പിച്ച് വെച്ചാൽ ഈ മൂക്ക് ഇങ്ങനെ വിടർന്ന് നിൽക്കുകയും അതുവഴി ഒരു പരിധിവരെ മൂക്ക് കൊണ്ടുള്ള പാലം വളവ്, മൂക്കിലെ ദശ, അത്തരം കാര്യങ്ങൾ കൊണ്ട് ഈ പോളിപ്പ് മൂക്കിലെ ദശകളും പോളിപ്പും കൊണ്ടുണ്ടാകുന്ന ഈ കൂർക്കം വലി നമുക്കൊരു പരിധി വരെ ഒഴിവാക്കുവാൻ സാധിക്കും. ഇനി സർജറി പരമായി നമുക്ക് ഇതിനെ എങ്ങനെ നേരിടാം എന്നുള്ളതാണ്. ഇന്ന് ആൻറ്റി സ്നോറിങ് ചികിത്സകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന CPAP കഴിഞ്ഞാൽ നിൽക്കുന്ന സർജറികളാണ്. സർജറി നമ്മൾ ഏത് ഭാഗത്താണ് നമുക്ക് തടസ്സമെന്ന് നമ്മൾ കണ്ടുപിടിക്കും. മൂക്ക് മുതൽ ഞാൻ പറഞ്ഞ തൊണ്ടയുടെ ഈ കുഴിനാളം വരെയുള്ള ഏത് ഭാഗങ്ങളിലാണ് നമുക്ക് തടസ്സമുള്ളതെന്ന് ആദ്യം നമ്മൾ കണ്ടുപിടിക്കുകയും അതിനുശേഷം ആ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ഭാഗങ്ങളുണ്ടാകുന്ന ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അതെടുത്ത് മാറ്റി തടസ്സങ്ങൾ ഒഴിവാക്കി സർജറി വഴിയും നമ്മൾ ഈ കൂർക്കം വലിക്കെതിരെ ചികിത്സ നടക്കാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ചർച്ച വഴി നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് കൂർക്കം വലി ഒരു രോഗലക്ഷണം മാത്രമല്ല, അതൊരു അസുഖം തന്നെയാണ്. പ്രത്യേകിച്ച് അത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയിലേക്ക് പോകുമ്പോൾ അത് പല മാരകമായ അസുഖങ്ങളിലേക്കും നയിക്കുന്നതാണ്. അതുകൊണ്ട് കൂർക്കം വലി അത് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുന്നത് അവരോട് ചോദിച്ചറിയുകയും അതുവഴി തൊട്ടടുത്തുള്ള ഡോക്ടറെ നമ്മൾ എത്രയും പെട്ടെന്ന് കാണിക്കുകയും അതിൻ്റെ സ്ലീപ്പ് സ്റ്റഡിയൊക്കെ നടത്തി അതിൻ്റെ യഥാർത്ഥ ചികിത്സകൾ ഏത് രീതിയിലാണോ വേണ്ടത് അതോ ആവശ്യമില്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കി അതുമായി മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.